ഷാപ്പാലോട്, ഇ പി ജയരാജൻ വാ തുറന്നാൽ എന്തെങ്കിലും ഒക്കെ പുറത്തു വരും, അതിന് ആത്യന്തികമായി മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും, ആകാശ് തില്ലങ്കേരിയെ പോലെയുള്ളവർ വാ തുറക്കാതെ അവരുമായി സമരസപ്പെടേണ്ടി വരും, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സമരസങ്ങളുടെ ആകത്തുകയാണോ അന്വേഷണം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് സി പി എം എത്തുന്നത്? അല്ല, ആദ്യമായിട്ട് എനിക്ക് മാധുവിനോട് ചോദിക്കാനുള്ളത്, സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് അന്വേഷണം വേണ്ട എന്നുള്ള രീതിയിൽ സി പി എം നിലപാടെടുത്തു, അല്ലെങ്കിൽ ഈ ഇങ്ങനെ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് മാധ്യമ വാർത്തകളിൽ വരുന്ന ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് അന്വേഷണം വേണം എന്നുള്ള രീതിയിൽ ഒരു ചർച്ച നടന്നു എന്നുള്ളത് മാധുവിന് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒരു ഒരു നമുക്കറിയാം, സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ സംസ്ഥാന സമിതിയോ ഒരു ചർച്ച നടത്തുമ്പോൾ അതിനകത്ത് മാധ്യമങ്ങൾക്ക് ഒന്നാമത് പ്രവേശനമില്ല, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ സ്വന്തമായിട്ട് വാർത്തകൾ പടച്ചു വിടുന്നതാണോ അതോ നിങ്ങൾ ഈ പറയുന്ന എന്താണ് ഇടാം മുയല് ചാവുകയാണെങ്കിൽ ചാകട്ടെ എന്നുള്ള രീതിയിൽ ചെയ്യുന്നതാണോ എന്താണെന്ന് എനിക്കറിയില്ല. ഇത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കഴിഞ്ഞ ദിവസം നിങ്ങളെ നിങ്ങൾ കണ്ട സമയത്ത് തന്നെ ചോദിച്ചു, സഖാവ് ഇ പി ജയരാജന്റെ വിഷയം ഈ പറയുന്ന പോളിറ്റ് ബ്യൂറോയിൽ ചർച്ച ചെയ്യുമോ? അതൊക്കെ നിങ്ങൾ ഉണ്ടാക്കിയ വാർത്തയാണ്, അല്ലാതെ ഞങ്ങൾ ഈ പറയുന്ന ചർച്ചയ്ക്കൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഈ പറയുന്ന രീതിയിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും അല്ലെങ്കിൽ ഈ പറയുന്ന സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി തന്നെ കൃത്യമായിട്ട് പറഞ്ഞു, ഈ ഇന്ത്യയിലെ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യും, അതോടൊപ്പം തന്നെ കേരളത്തിലെ സി പി എമ്മുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ചർച്ച ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള ഔദ്യോഗികമായിട്ടുള്ള കൃത്യമായിട്ടുള്ള എന്താണ് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഇവർ പറയാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും ചെയ്യുന്നു. അതുകൊണ്ടാണല്ലോ ഇപ്പൊ ഇത്രയും ദിവസം ഞാൻ അറിയാം ഈ ഈ ആരോപണം തുടങ്ങിയ സമയത്ത് ആദ്യത്തെ ഒന്ന് രണ്ട് ചർച്ചയിൽ മാതൃഭൂമിയുടെ ഫ്ലോറിൽ ചർച്ചയ്ക്കിരുന്ന ആളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് അന്ന് മുതലുള്ള കാര്യങ്ങൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായിട്ടറിയാം. ഓരോ ദിവസത്തെയും ചർച്ചയുടെ ആംഗിൾ നിങ്ങൾ പരിശോധിച്ചാൽ മതി. ഇപ്പോ ഞാനിപ്പോ പോയിട്ട് വന്നിട്ടുള്ള ഒരു ചാനലിലെ ചർച്ചയില ചില മാധ്യമ പ്രവർത്തകരും ചില രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ പറയുന്നത് ഇത് സി പി എം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ് എന്നുള്ള രീതിയിലേക്ക് ഒരു ആംഗിൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. ആദ്യത്തെ ദിവസത്തെ ആംഗിൾ എന്ന് പറയുന്നത് ഈ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിക്ക് അകത്ത് ഇങ്ങനെയുള്ള വലിയ ചർച്ചകൾ നടന്നു എന്നുള്ളത്, ഇന്നിപ്പോ ചർച്ച നടന്നില്ല, ഇത് ഈ പറയുന്ന മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്നതാണ് എന്നുള്ള രീതിയിലുള്ള പല രീതിയിലുള്ള നുണകൾ വരുന്നുണ്ട്. ആ നുണകൾക്കൊന്നും തന്നെ പ്രതികരിക്കേണ്ട ആവശ്യം സി പി എമ്മിനെ സംബന്ധിച്ചില്ല. അതുകൊണ്ടാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഔദ്യോഗികമായിട്ടുള്ള പ്രതികരണം ഈ വിഷയത്തിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കിയ വാർത്ത. നിങ്ങൾ എന്തെങ്കിലും ചർച്ച ചെയ്യൂ, ആ ചർച്ചയുടെ പിറകെ സി പി എമ്മിന് വരാൻ ഉദ്ദേശമില്ല എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ഈ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കൊടുത്തിട്ടുള്ള വാർത്തകളുമായി ബന്ധപ്പെട്ട് വെച്ച് നോക്കുമ്പോൾ എനിക്ക് പറയാൻ കഴിയുന്നത് എന്താണ്, എനിക്ക് ദിവസമായി മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നു, അങ്ങ് അതിന്റെ ആദ്യമദ്യാന്തം അതിന്റെ ഭാഗമാവുകയും ചെയ്തു. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട്, ഈ വിഷയമല്ല എങ്കിലും ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് പറയാം, സി പി എമ്മിന്റെ ആഭ്യന്തര വിഷയങ്ങൾ മാത്രമല്ല കേട്ടോ നമ്മൾ ചർച്ച ചെയ്യാറ്, കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യാറുണ്ട്, ബി ജെ പിയുടെ ആഭ്യന്തര വിഷയങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ആ വിഷയങ്ങളെ പാടെ കള്ളം എന്ന് പറഞ്ഞുകൊണ്ട് അതാത് രാഷ്ട്രീയ പാർട്ടികൾ അപ്പോഴൊക്കെ തള്ളാറുമുണ്ട്. അന്ന് സി പി എമ്മിന്റെ ഔദ്യോഗിക പ്രതിനിധികൾ അക്കാലങ്ങളിലൊക്കെ നമ്മളോടൊപ്പം ഈ ചർച്ചയിൽ പങ്കെടുക്കാറുണ്ട്. അതെന്താ, അവരുടെ രാഷ്ട്രീയ ആഭ്യന്തര കാര്യമല്ലേ, ഞങ്ങൾ ചർച്ച ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് സി പി എം ആ ചർച്ചയിൽ നിന്ന് വിട്ടു നിൽക്കാറില്ലല്ലോ. സ്ഥിരമായി ഔദ്യോഗിക പ്രതിനിധികൾ തന്നെ വന്ന് ചർച്ച ചെയ്യാറുണ്ട്. അത്യധികം പ്രതിരോധത്തിൽ നിൽക്കുന്ന വിഷയങ്ങളിൽ അതാത് രാഷ്ട്രീയ പാർട്ടികൾ കാലാകാലങ്ങളിൽ ചർച്ചയ്ക്ക് വരാതെ ഇരിക്കാറുമുണ്ട്. അതൊന്നും കൊണ്ട് ചർച്ച ചെയ്യപ്പെടാതെ ഒരു വിഷയവും ഈ ഫ്ലോറിൽ കുറ്റിയേറ്റ് പോകുന്ന ചരിത്രമില്ല, ഇനി ഉണ്ടാവുകയുമില്ല ശ്രീ അൻവർ ഷാപ്പാലോട്. പിന്നെ രണ്ടാമത്തെ കാര്യം, അങ്ങ് പറഞ്ഞു ദേശീയ ജനറൽ സെക്രട്ടറി ഈ വിഷയത്തിൽ ഇന്ത്യയിലെ എല്ലാ വിഷയങ്ങളിലും ചർച്ചയുണ്ടാകും, അതിനൊപ്പം കേരളത്തിലും ചർച്ചയുണ്ടാകുമെന്ന് തലേ ദിവസം പറഞ്ഞു. പിറ്റേ ദിവസം എന്താണ് പറഞ്ഞത്? കേരളത്തിലെ വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ കഴിവുള്ള നേതൃത്വമാണ് കേരളത്തിലേത് എന്ന്. അങ്ങനെ ഓരോ സംസ്ഥാനങ്ങളിലെയും വിഷയങ്ങളിലൊക്കെ തീരുമാനമെടുക്കാൻ കഴിവുള്ള നേതൃത്വം അതാത് സംസ്ഥാനങ്ങളിൽ ഉണ്ട് എങ്കിൽ എന്തിനാണ് കേന്ദ്ര നേതൃത്വം എന്ന് അദ്ദേഹത്തോട് ആ സമയത്ത് ആരും തിരിച്ചു ചോദിച്ചില്ല എന്നുള്ളത് അവിടെ നിൽക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അതിന് മറുപടി പറയേണ്ടിയും വന്നില്ല. പിന്നെ ഈ 5 ദിവസമായി ഈ വിഷയം മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് തന്നെ അതിനൊരു കണ്ടിന്യൂറ്റിയും ഉണ്ടാകുന്നുണ്ട്, അതിന് പല ആംഗിളുകൾ വരുന്നുണ്ട്, അതിലൊക്കെ പലർ പല മറുപടികളും പറയുന്നുണ്ട്. സി പി എമ്മിന് ഒരൊറ്റ മറുപടിയിൽ ഇത് അവസാനിപ്പിക്കാമായിരുന്നു, അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടുണ്ട് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആരോപണങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത് പരിശോധിക്കും.
അതിനൊന്നും തയ്യാറാകുന്നില്ല. ശ്രീ ഇ പി ജയരാജനെതിരെയാണ് ആരോപണം ഉണ്ടായത്. ശ്രീ ഇ പി ജയരാജനെതിരെ ഇത് ആദ്യത്തെ ആരോപണമാണോ? അദ്ദേഹം ഒരു വലിയ ആരോപണം കേൾക്കുകയും അദ്ദേഹം അതിന്റെ പേരിൽ സ്ഥാനത്യാഗം ചെയ്യേണ്ടി വരികയും ചെയ്തില്ലേ? അന്ന് ഇ പി ജയരാജൻ അതിനോട് പ്രതികരിക്കുകയുണ്ടായില്ലേ? ഇന്ന് അദ്ദേഹം ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു പോകുമ്പോൾ ആ ശരിയെങ്കിൽ പിന്നെ ഞങ്ങൾ അങ്ങ് ന്യൂ ഇയർ ആഘോഷിച്ച് കളയാം എന്ന നിലപാടെടുക്കണമെന്നാണോ ശ്രീ അൻവർ ഷബാലോട് പറയുന്നത്? അങ്ങനെയല്ല, അങ്ങനെയല്ല നിലപാട്. അല്ല മാധു, മാധു ഇത്രയും എന്താണ് സമയമെടുത്ത് എന്താണ് അർണബ് ഗോസ്വാമിയെ പോലെയൊക്കെ ഉള്ള രീതിയിലുള്ള ഈ നമുക്ക് ആ ഒരു രീതിയിലുള്ള എന്താണ് ചർച്ചകളിലേക്ക് പോവേണ്ട എന്നുള്ളതാണ്. കാരണം ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സി പി എമ്മിൻ്റെ അകത്ത്, സി പി എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റിക്കകത്ത് സഖാവ് പി ജയരാജൻ, സഖാവ് ഇ പി ജയരാജനെതിരെ ഇങ്ങനെയുള്ള ആരോപണം ഉന്നയിച്ചു എന്നുള്ള രീതിയിലാണ് ആദ്യത്തെ ഘട്ടങ്ങളിൽ വാർത്ത വന്നിട്ടുണ്ടായിരുന്നത്. അത് അതിനുശേഷമാണ് സഖാവ് പി ജയരാജൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത്. ആദ്യത്തെ ദിവസം തന്നെ ആദ്യം അദ്ദേഹം പറഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളോട് പറഞ്ഞ, നിങ്ങൾ മാധ്യമപ്രവർത്തകരുടെ മുമ്പിൽ കൃത്യമായിട്ട് പറഞ്ഞ എന്താണ്, സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി എന്ന് കഴിഞ്ഞാലും ഇതുപോലെ മാധ്യമപ്രവർത്തകർ സി പി എമ്മിനകത്ത് ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ നടന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ആരോപണം ഉന്നയിക്കാറുണ്ട്. ഇപ്പോ സർക്കാരുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളിലും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രീതിയിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒറ്റക്കാര്യം ശ്രീ അൻവർ ഷബാലോട്, പി ജയരാജൻ അനുകൂലമായി, പി ജയരാജനെ അനുകൂലിക്കുന്നു എന്ന മട്ടിൽ കണ്ണൂരിൽ ഒരു ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെടുകയുണ്ടായോ? അങ്ങ് ആ വാർത്ത ശ്രദ്ധിച്ചോ? അല്ല, സി പി എമ്മിന് ഈ പറയുന്ന രീതിയിൽ എന്താണ് ഏതെങ്കിലും ഒരു നേതാക്കളുടെ പേരിൽ പാർട്ടി അറിയാതെ ഈ പറയുന്ന ഫ്ലക്സുകളൊന്നും വെക്കാറില്ല. അങ്ങനെ മുമ്പ് ഫ്ലക്സുകൾ ഉണ്ടെങ്കിൽ അത് സി പി എമ്മിന്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞാൽ സി പി എം തിരുത്തിയിട്ടുണ്ട്. അല്ലാതെ ആരെങ്കിലും എവിടെയെങ്കിലും ഏത് അല്ല പറയട്ടെ അല്ല നേരിട്ട് നമുക്കുണ്ട്. അപ്പൊ ഞാൻ അതല്ല പറഞ്ഞത്, പി ജയരാജനെ അനുകൂലിക്കുന്ന മട്ടിൽ ഒരു ഫ്ലക്സ് ബോർഡ് കണ്ണൂരിൽ പ്രത്യക്ഷപ്പെട്ടോ? അങ്ങ് കണ്ടോ? അല്ല, ഞാന് ഇവ മാതൃഭൂമിയുടെ ചർച്ചയിൽ പങ്കെടുക്കുന്ന സമയത്ത് തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ശ്രീ അഭിലാഷ് മോഹനൻ എന്നോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ഫ്ലക്സും കൃത്യമായിട്ട് കണ്ടു. അപ്പൊ ഞാൻ പറയുന്നത് ഈ ഫ്ലക്സ് പാർട്ടി, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഈ പറയുന്ന സി പി എമ്മിനകത്തുള്ള ഒരു കേഡർ എന്നുള്ള നിലയിൽ സി പി എമ്മിനകത്ത് അങ്ങനെ ഒരു സംവിധാനം ഇല്ല എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ മറ്റാരെങ്കിലും കുറെ ആൾക്കാർ ഒരാളുടെ ഫ്ലക്സ് വെച്ച് കഴിഞ്ഞാൽ, അഭിലാഷ് മോഹൻ ചോദിച്ചാൽ ആ ചോദ്യമല്ല എന്റെ കൈവശമുള്ളത്. നമ്മൾ വേറെ വേറെ ആളുകൾ സംസാരിക്കില്ല എന്ന് പറയുന്ന പോലെ ആ ചോദ്യമല്ല. അങ്ങ് അങ്ങനെ മനസ്സിലാക്കല്ലേ. ഞാൻ ചോദിച്ചത് അവിടെ ഒരു ഫ്ലക്സ് ബോർഡ് കണ്ടല്ലോ അല്ലേ, പി ജയരാജനെ അനുകൂലിക്കുന്ന മട്ടിൽ എന്നാണ് ഞാൻ പറയുന്നത്. അനുകൂലിച്ചുകൊണ്ട് അദ്ദേഹത്തിന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് എന്നല്ല ഞാൻ പറഞ്ഞത്. അനുകൂലിക്കുന്ന മട്ടിൽ ഒരു ഫ്ലെക്സ് ബോർഡ് അവിടെ, അതിനെന്താണെന്നാണ് ഞാൻ പറയാൻ വരുന്നത് ശ്രീ അൻവർ ഷബാലോട്. ആ അങ്ങനെ ഒരു ഫ്ലെക്സ് ബോർഡ് ഉണ്ടാകുന്നു, നമ്മൾ അതിന്റെ ദൃശ്യങ്ങൾ പകർത്തുന്നു, കേരളം മുഴുവൻ അതിനെ കാണുന്നു. അതിനെ തുടർന്ന് ശ്രീ പി ജയരാജൻ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെയാണ് പറയുന്നത്, കണ്ണൂർ കാപ്പിലെ പീടികയിൽ എന്റെ ഫോട്ടോയിലുള്ള ഒരു ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടു എന്നതാണ് ഇന്നത്തെ വലതുപക്ഷ മാധ്യമ വാർത്ത. അവിടെ ഒരു ഫ്ലെക്സ് ബോർഡ് ഉണ്ടായിരുന്നില്ലേ? ഒരു ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടു എന്ന് പറയുന്നത് സത്യമാണ്, അത് മാധ്യമ വാർത്തയല്ല, ഉണ്ടായി എന്നുള്ളതാണ് സത്യം. അപ്പോൾ കണ്ണിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്ന കാര്യം പോലും ഒരു വാർത്തയായിട്ടാണ് കാണുന്നത്. അവിടെ എന്റെ ഫോട്ടോ ഉള്ള ഒരു ഫ്ലെക്സ് ബോർഡ് പ്രത്യക്ഷപ്പെട്ടു എന്നതാണ് ഇന്നത്തെ വലതുപക്ഷ മാധ്യമ വാർത്ത എന്ന് പറഞ്ഞാൽ ഫ്ലെക്സ് ബോർഡ് ഇല്ലേ, അദ്ദേഹത്തിന്റെ പേരില്ലേ, ഫോട്ടോ ഇല്ലേ? അത് എന്നെ അനുകൂലിച്ചുകൊണ്ടുള്ളതല്ല, എന്റെ പാർട്ടി ചെയ്തതല്ല, ഞങ്ങൾ അങ്ങനെ അച്ചടക്കരാഹിത്യം കാണിക്കുന്ന ഒരു പാർട്ടി സംവിധാനമില്ല എന്നാണ് പറയേണ്ടത്. അല്ലാതെ ലോകത്തുണ്ടാകുന്നത് മുഴുവനും വലതുപക്ഷ മാധ്യമ വാർത്ത മാത്രമാണെന്ന് പറഞ്ഞാൽ ഈ കാണുന്നതും കേൾക്കുന്നതും സത്യമല്ല. അല്ല, ഈ ചർച്ചയുടെ അല്ലല്ല മാധു, ഞാനൊരു കാര്യം പറയാം, ഞാൻ മാന്യമായിട്ട് തന്നെ പറയാം, ഒരു ചർച്ചയ്ക്ക് ക്ഷണിച്ചിട്ട് മാധുവിന് പ്രസംഗിക്കാനായിട്ട് എന്നെ ഇനി മേല ചർച്ചയ്ക്ക് വിളിക്കരുത്. എനിക്ക് എത്ര ഒരു ചർച്ച, അതാ ഇവിടെ ഇരിക്കുന്ന സഹ പാനലിസ്റ്റുകളുണ്ട്, ഞാൻ കുറെ നാളുകളായി ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. ഈ പറയുന്ന ചാനൽ അവതാരകരെ സംബന്ധിച്ച് അവർ കൃത്യമായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അതിനിടയിൽ കയറി ഇങ്ങനെ സഹചോദ്യങ്ങൾ ചോദിച്ച്, നീളമുള്ള ചോദ്യങ്ങൾ ചോദിച്ച് ചർച്ച മറ്റൊരാംഗിളിലേക്ക് കൊണ്ടുപോകേണ്ടതില്ല. എനിക്കതാണ് മാധുവിനോട് പറയാനുള്ളത്. ഈ വിഷയത്തില് പി ജയരാജൻ, സഖാവ് പി ജയരാജൻ കൃത്യമായിട്ട് പ്രതികരണ രീതി എങ്കിൽ ശരി, അത് ഞാനും പരിഗണിക്കാം ശ്രീ അൻവർ ഷാപ്പാലോട്. അങ്ങനെയല്ല ഞാൻ അല്ല, അങ്ങ് നിരന്തരമായ ചർച്ചയ്ക്ക് പങ്കെടുക്കുന്ന ഒരാളാണ്, ചോദ്യങ്ങളും ഉപചോദ്യങ്ങളും ഉള്ള ചർച്ചയിലുണ്ടാവുകയുള്ളൂ. അല്ല എനിക്ക് അല്ല അല്ലല്ല ഞാൻ പറയട്ടെ,
എനിക്ക് ചോദ്യങ്ങളെ പേടിയുള്ള ആളല്ല ഞാൻ. നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കൂ, പക്ഷെ ഈ രീതിയിലുള്ള ചോദ്യങ്ങളെ എനിക്ക് കൃത്യമായിട്ട് എന്താണ് മറുപടി പറയാനുള്ള ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ചോദ്യങ്ങൾ ചോദിക്കുന്നു, അതിനിടയിൽ കയറി ഇങ്ങനെ ചോദ്യം അടുത്ത സഹചോദ്യം ചോദിച്ച് ഒരു ഒരു രണ്ട് മിനിറ്റ് അടുത്ത ചോദ്യം. ഇവിടെ മറ്റുള്ള പാനലിലില്ലേ, എനിക്ക് സംസാരിച്ച് പൂർത്തിയാക്കണ്ടേ? അതിന്റെ ബുദ്ധിമുട്ടാണ് ഞാൻ മാധുവിനോട് പറഞ്ഞത്, അല്ലാതെ മാധുവിനോട് വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ട് ഞാൻ പറഞ്ഞതല്ല എന്നുള്ളത് മാധു ആദ്യം ചിന്തിക്കുക. ഇനി ഈ വിഷയത്തിലേക്ക് കടക്കട്ടെ. സഖാവ് പി ജയരാജന്റെ പേരിലുള്ള ഒരു ഫ്ലക്സ് വന്നു. സഖാവ് പി ജയരാജൻ തന്നെ ഫേസ്ബുക്കിലൂടെ അത് നിഷേധിച്ചിട്ടുണ്ട്. കാരണം ഈ ഫ്ലക്സ് വന്നതാണ് മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇത്രയും വലിയ പ്രശ്നം. ഇനി സഖാവ് പി ജയരാജൻ അല്ല ഈ ഫ്ലക്സ് വെച്ചത്, നമുക്ക് എല്ലാവർക്കും അറിയാം. അല്ലെങ്കിൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ സമ്മതത്തോടു കൂടിയല്ല ആരെങ്കിലും ഈ ഫ്ലക്സ് വെച്ചത്, എങ്കിലല്ലേ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട അതിന്റെ ഉത്തരവാദിത്വം പറയേണ്ടത്. ഇനി അദ്ദേഹത്തിനോട് ചോദിച്ചാൽ, മാധുവോ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോ ചോദിച്ചാൽ അദ്ദേഹത്തിന് മറുപടി പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹം പാർട്ടിക്ക് എന്താണ് കീഴ്പ്പെട്ട് നിൽക്കുന്ന ഒരു പ്രവർത്തകനാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അദ്ദേഹം ആൻസറബിൾ ഓൺലി ഫോർ പാർട്ടി, പാർട്ടിയുടെ മുമ്പിൽ മാത്രമാണ് അദ്ദേഹം ആൻസറബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇവിടെ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് ഇന്നത്തെ ചർച്ച തന്നെ എന്താണ്, ഇന്നത്തെ ചർച്ച എന്ന് പറയുന്നത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടി, ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിനകത്ത് സഖാവ് ഇ പി ജയരാജനെതിരായിട്ടുള്ള ആരോപണം ചർച്ച ചെയ്യേണ്ട, അദ്ദേഹം വളരെ ഹാപ്പിയാണ്, നിങ്ങളോട് ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞു എന്നുള്ള രീതിയിലാണല്ലോ നിങ്ങൾ ചർച്ചയുടെ ആംഗിൾ തന്നെ കൊണ്ടുവരാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഞാൻ ഇവിടെ വന്നിരുന്ന സമയം മുതൽ മാധുവിന്റെ അസഹിഷ്ണുതയുടെ ഭാഗമായിട്ടാണ് ചർച്ചയുടെ വേറൊരു ആംഗിളിലേക്ക് പോയത്, പിന്നെയും ചർച്ച പുറകിലേക്ക് പോയത്. നമ്മൾ ഇന്ന് ഈ വിഷയം വന്ന സമയം തല്ല നമ്മൾ നിൽക്കുന്നത്, നമ്മൾ ഇന്ന് നിൽക്കുന്നത് അഞ്ചാമത്തെ ദിവസമാണ്. ഈ അഞ്ചാമത്തെ ദിവസത്തിലും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി തന്നെ വാതുറന്ന് പറഞ്ഞിട്ടുണ്ട്, എന്താണ് നിങ്ങൾ ഉണ്ടാക്കിയ കാര്യമല്ലേ, അതിനൊന്നും ഞങ്ങൾ മറുപടി പറയണ്ട, ഈ മറുപടി നിങ്ങൾക്ക് പോരെ ഈ വിഷയത്തിൽ. കാരണം സി പി എമ്മിനകത്ത് ഇങ്ങനെ ഒരു ചർച്ച നടന്നോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് സി പി എമ്മിനകത്താണ്. എന്റെ ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകൾ, ഞാൻ എടുക്കുന്ന സമയത്തിനൊക്കെ അങ്ങേക്ക് കൃത്യമായ കണക്കുണ്ടല്ലോ. ഞാൻ അത്രയേ ചോദിച്ചുള്ളൂ. ആദ്യത്തെ ദിവസം മുതൽ നിങ്ങൾ വലതുപക്ഷ മാധ്യമ വാർത്ത എന്ന് പറയുന്നു. കൺമുന്നിൽ നമ്മുടെ മണ്ണിൽ കുത്തിവെച്ച ഒരു ഫ്ലെക്സ് വലതുപക്ഷ മാധ്യമ വാർത്ത മാത്രമാണ് എന്ന് പറയാൻ കഴിയുന്നവർക്ക് സമിതിയിൽ നടന്ന ഒരു ചർച്ച മാധ്യമ വാർത്തയല്ല എന്ന് പറയാൻ കഴിയുന്നത് എങ്ങനെ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ. ശ്രീ അൻവർ ഷാപ്പാലോട്, ശ്രീ സിന്ധു പോൾ ഞാൻ അങ്ങനെ വരാൻ ഏറെ